ഇവിടെ ഫുള്ള് പ്ലാവല്ലേ ഈ നിക്കുന്നത്, വെക്കാനുള്ള. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുമോ ശരിക്കും? നമുക്ക് ഇങ്ങനെയുള്ള ഡ്രമ്മിൽ സ്ഥലം ഇല്ലെങ്കിലും വെക്കാം, നിറയെ ചക്ക ഉണ്ടാവും. ടെറസിന്റെ മുകളിലാണെങ്കിലും അത്യാവശ്യം. ഇവിടുത്തെ തെങ്ങ് എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലത്തെ ഇത്രയും വലിപ്പമുള്ള തേങ്ങയിന്ന് പൊട്ടിയുണ്ടാകണല്ലേ? ആ അതെ, ഇത് വിത്ത് തേങ്ങ, ഇത് കുറ്റ്യാടി എന്ന് പറഞ്ഞ ഇനമാണ്. വലിപ്പമുള്ള തേങ്ങ വിത്ത് എടുത്ത് ഇവിടെ തന്നെ പാകുന്നു. എല്ലാവർക്കും നമസ്കാരം. ദീദിക്ക് നാളെ കണ്ടാ ചേട്ടാ. നമസ്കാരം. എന്താ പേര്? എന്റെ ജയ്മോൻ. ജയ്മോൻ, അപ്പോഴേ ഇവിടെ ചേട്ടൻ ഇവിടുത്തെ ജോലിക്കാരനാണ്? അതെ അതെ. ഇതൊരു ഫാമാണ്, നേഴ്സറി. നേഴ്സറിയാണ്. അപ്പൊ ഈ സ്ഥലം എവിടെയാ? ഇത് കോതങ്ങളടുത്ത് മാതിരപ്പള്ളി എന്ന് പറയും. കോതങ്ങളടുത്ത് മാതിരപ്പള്ളി. മാതിരപ്പള്ളി എന്ന സ്ഥലമാണ്. അപ്പൊ ഈ ഫാമിനകത്ത് ഒരുപാട് വ്യത്യസ്തമായ പ്ലാവുകളുണ്ട്, തെങ്ങുകളുണ്ട്, മാവുകളുണ്ട് അല്ലേ? അതെ, ഉണ്ടായി നിൽക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും കാണിച്ചാലോ. ഈ കയറി പോകുമ്പോ തന്നെ ഇവിടെ മൊത്തവും ഉണ്ടായി നിൽക്കണ പ്ലാവിൽ ഉണ്ടായി നിൽക്കുവാണല്ലോ ചക്ക. അതെ അതെ. ഇതൊക്കെ ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഒരു വർഷം ആവുന്നേ ഉള്ളു. അപ്പൊ തന്നെ ഉണ്ടായി നിൽക്കുവല്ലേ ഇവിടെ? അതെ അതെ. ഇത് ഫുള്ള് അങ്ങോട്ട് ഉണ്ടായി നിൽക്കുവാണ്. ഇത് ഏതിനാ? ഇത് വിയറ്റ്നാം ഏർലി. വിയറ്റ്നാം ഏർലി. ഇത് നമുക്ക് ഓൾ സീസൺ ആയിട്ട് ഉണ്ടാവുന്നേ. ഓൾ സീസൺ ആയിട്ട് ഉണ്ടാവുന്ന സംഭവം. പിന്നെ ഇതൊക്കെ റംബൂട്ടാൻ അടുത്തുവല്ലം, ഏകദേശം അടുത്തുവല്ലൊക്കെ കായ്ക്കുന്നതാണ് റംബൂട്ടാൻ. ചേട്ടന്റെ വീട് ഇവിടെ തന്നെയാണോ? എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെ. അടുത്ത് തന്നെ. ഇത് ഇവിടെ എല്ലാത്തിലും ഉണ്ടായി നിൽക്കണ വെച്ചേക്കുന്ന അല്ലേ? അതെ അതെ. അപ്പൊ അകത്തും ഉണ്ടാവുമല്ലോ ഒരുപാട്. അകത്ത് ഒത്തിരി ഉണ്ട്. നമ്മുടെ റോഡിന്റെ സൈഡ് നിൽക്കുന്ന പ്ലാവാണ് ഇതല്ലേ? അതെ. ഇതിൽ ചക്കയുണ്ട്. ചക്കയുണ്ട്. ഇവിടെ ഇത് 1.5 വർഷം ആയുള്ളൂ ഏകദേശം. ഏകദേശം നമുക്ക് 4 കിലോ മുതൽ 7 കിലോ വരെ വലിപ്പമാവും. കിട്ടും. ഒരു വർഷത്തിൽ ഒരു 2-3 പ്രാവശ്യം ചക്ക ഉണ്ടാവുന്നതാണ്. ഇപ്പൊ സീസണാണോ? സീസണാണ്. ഇത് ഏത് എന്നോ? ഇത് വിയറ്റ്നാം. വിയറ്റ്നാം ഏരി. സംഭവമാണ് അല്ലേ? ഇങ്ങനെ എല്ലാത്തിലും ഉണ്ടായി നിൽപ്പുണ്ടല്ലേ? ആ എല്ലാത്തിലും ഉണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഈ റോട്ടി ഇങ്ങനെ ഫോൺ വഴി കാണാൻ പറ്റൂല്ലേ? അതെ അതെ. റോഡിലൂടെ പോകുന്ന വഴിക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റും. ഇങ്ങനെ ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. അതെ, മണ്ണിൽ തന്നെ നട്ടേക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ ഫുള്ള് പ്ലാവല്ലേ ഈ നിൽക്കുന്നത്? അതെ അതെ. വെക്കാനുള്ള. അപ്പൊ ഇതൊക്കെ ഉണ്ടാവോ ശരിക്കും? ഇതൊക്കെ ഉണ്ടാവുന്ന ഉണ്ടായി നിൽക്കണ കാണിക്കാവോ? അതെ അതെ, കാണിക്കാം. ഇതിപ്പോ അവിടെ 2 വർഷമായതുണ്ട്. അവിടെ ഉണ്ട്. ഇത് 2 വർഷം. ഇതിൽ ചക്കയുണ്ട്. ചക്കയുണ്ട്. ഇവിടെ ഇതിനകത്തുണ്ട്. അപ്പുറം നിൽക്കുന്നതിലുണ്ട്. 2 വർഷം. ഇതൊക്കെ വിയറ്റ്നാമിലാണോ? വിയറ്റ്നാമിലെ. ഇത് നമ്മൾ വെട്ടി കൊടുക്കുവാണെങ്കിലോ? വെട്ടി ഹൈറ്റ് നമുക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ വട്ടം കട്ട് ചെയ്ത് നിർത്താം. അങ്ങനെ നിർത്താം. മുറ്റത്താണെങ്കിൽ നിർത്താം. നമുക്ക് നല്ല തണലും കാര്യങ്ങൾക്കും. ഏകദേശം ഒരു 15 വർഷം ആണ് അതിന്റെ ലൈഫ് പറയുന്നത്. ലൈഫ് ഇത് നല്ല കരുത്തുള്ള ഇതാണല്ലേ? നല്ല കരുത്തുണ്ട്. പിന്നെ ഇതിനകത്തുണ്ട്. അവിടെ ഉണ്ട്. ഇതിനകത്തുണ്ട്. ഇതും 2 വർഷം സെയിം. എല്ലാത്തിലും ചക്ക ഉണ്ടാവല്ലോ. ചോദിക്കേണ്ടത് നിറച്ചുണ്ടായിരിക്കുവാണ്. അവിടെയും ഇവിടെയും എല്ലായിടത്തും ഉണ്ടായിരുന്നു ചക്ക. താഴത്തൊക്കെ ഉണ്ടല്ലേ? അതെ അതെ. അടിവരെ ഈ ചാക്കിലൊക്കെ വെച്ച് ഉണ്ടാവോ? ചാക്കിലുണ്ടാവും. ദേ ഉണ്ടായല്ലോ അല്ലേ? ഒരു വർഷമൊക്കെ കഴിഞ്ഞുള്ളൂ. ഒരു വർഷം കഴിഞ്ഞുള്ളൂ. ഇത്ര ഉണ്ടായി നമുക്ക് വണ്ടിയിൽ സുഖമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യല്ലേ? കൊണ്ടുപോവാം. ഡിക്കിലൊക്കെ വെച്ച് അതെ അതെ കൊണ്ടുപോകാനും പറ്റും. കൊണ്ടുപോകുന്ന നേഴ്സറി പ്ലാവ് അല്ലാതെ പിന്നെ എന്തൊക്കെയാ ഉള്ളത്? നമ്മൾ മെയിൻ ആയിട്ട് റബ്ബറാണ് വരുന്നത്. റബ്ബർ ഇങ്ങനെ ഏക്കർ കണക്കിന് റബ്ബർ വെച്ചേക്കോ അല്ലേ? ഇതിപ്പോ ഓൾറെഡി ബഡ്ഡിങ് കഴിഞ്ഞുള്ളൂ. നമുക്ക് ഇനി അടുത്ത സീസണിലേക്ക് ഒരു മെയ്യിലൊക്കെ, ഏപ്രിൽ മെയ്യിലേക്ക് ആവും. അന്നേരം റെഡി ആവും. അതെ. ഓക്കെ. ഇത് നീലം എന്ന് പറഞ്ഞൊരു ഐറ്റാണ്. ഇത് എയർലെയറിംഗ് ചെയ്ത് വരുന്നേ. ഇത് നമുക്ക് ഇതൊക്കെ ആണെങ്കിൽ ഒരു 2-2.5 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. നീലം. നീലം. എന്തൊരു ഹൈറ്റ് ഒക്കെ നോക്കും? ഹൈറ്റ് ഇങ്ങനെ പടർന്നു വരുന്ന സൈസ്. ഏകദേശം ഒരു 8-10 അടി ഹൈറ്റ് ഒക്കെ വരുന്നത്. നീലം പടർന്നു വരുന്ന സൈസ്. നമുക്ക് തീരെ സ്ഥലമില്ല. അപ്പൊ സ്ഥലമില്ലാത്തവർക്ക് ചക്ക എങ്ങനെ വെക്കാൻ പറ്റും? ഇത് നമുക്ക് ഗ്രോ ബാഗിലും വെക്കാം. പിന്നെ ഇതിപ്പോ ഡ്രമ്മിൽ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. ഇങ്ങനെ വെക്കാം. നമുക്ക് ഇങ്ങനെയുള്ള ഡ്രമ്മിൽ സ്ഥലം ഇല്ലെങ്കിലും വെക്കാം, നിറയെ ചക്ക ഉണ്ടാവും. ടെറസിന്റെ മുകളിലാണെങ്കിലും അത്യാവശ്യം. ടെറസിന്റെ മേളിൽ വെക്കാം. വെയിലും കിട്ടും, നിറയെ ചക്ക ഉണ്ടാവൂലേ? അതെ അതെ. അങ്ങനെയാണ് ഉണ്ടായി നിൽക്കുവാണ്. നമ്മുടെ പഴയ വാട്ടർ ടാങ്കിന്റെ അല്ലേ? അതെ അതെ. ഈ ഹോള് വന്ന വാട്ടർ ടാങ്ക് ഒക്കെ ഇട്ട് നമുക്ക് ഇങ്ങനെ റെഡിയാക്കി വെക്കാം. റെഡിയാക്കി വെക്കാം. അടിപൊളി. പെഞ്ചോട്ടെ ഇതൊക്കെ വിൽക്കാനുള്ളതാണോ? അതെ, ഇത് ഒരു 1-1.5 വർഷം ആയത്. ഇതിലൊക്കെ ചക്ക ഉണ്ടാക്കിയപ്പോണ്ടല്ലോ. ഇതൊക്കെ വലുതാവും? അപ്പൊ ആവറേജ് ഒരു 4 കിലോ മുതൽ 7 കിലോ വരെ വരുന്നത്. എന്തായാലും സൈസ് ആവും. അപ്പൊ അടുത്ത വർഷമൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവും. അടുത്ത കൊല്ലം ആവും അല്ലേ? ഞാൻ ഇത്രയും ചെറുതില് തന്നെ ഇങ്ങനെ ചക്ക ഉണ്ടാവും അല്ലേ? അതെ അതെ. അതാണ് ഈ നേഴ്സറി വന്നാൽ നമുക്ക് വാങ്ങിച്ചോണ്ട് പോവാം. ജയചേട്ടാ, പിന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ട് തെങ്ങിനായിട്ട്? തെങ്ങ് ഇത് ഗംഗാവോണ്ടാണ്. ഇത് നമുക്ക് ഇനിയിപ്പോ ഏകദേശം 1.5 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണ്. ഇവിടെ ഇതെന്താ ഇങ്ങനെ വെച്ചേക്കുന്നത്? ഇത് നമുക്ക് ഈ പുതിയ വീട് പണിതിട്ട് അങ്ങനെയുള്ള, കാരണം ഒരുപാട് സമയം എടുക്കുമല്ലോ കായ്ക്കാനൊക്കെ ആയിട്ട്, അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചേക്കുന്നത്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തെങ്ങിന്റെ ഒരു ശേഖരം തന്നെയുണ്ട്. കുറ്റ്യാടി. ഇത് കുറ്റ്യാടി നാടൻ. ഇത് വലിപ്പമുള്ള വിത്തേങ്ങ ഇവിടെ തന്നെ എടുത്ത് പാകുന്നേ. ഇവിടെ തന്നെ എടുത്ത് പാകി റെഡിയാക്കുന്നത്. ഏകദേശം ഒരു 5 വർഷം 5.5 വർഷം ഹൈറ്റ് വെക്കുന്നതാണ് നാടനം.
അഞ്ചു വർഷം കൊണ്ട് ഇത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന നമ്മൾ ഈ ബാക്കിയെല്ലാം ഇരിക്കുന്ന ഈ ഇതൊക്കെ ഇവിടെ തന്നെ വിത്തേങ്ങ റെഡിയാക്കി എടുക്കുന്ന ഇത് ഡീൻഡുറ്റി അതായത് ചെന്തെങ്ങിലേക്ക് നാടന്റെ പൂമ്പടി പരാണം ചെയ്ത് വരുന്ന ഇതൊക്കെ പൊക്ക അധികം വെക്കില്ല കുള്ളൻ ടൈപ്പാണ് കുള്ളൻ ടൈപ്പ് അധികം ഹൈറ്റ് വെക്കാത്ത ഹൈറ്റ് വെക്കാത്ത ഇത് നമുക്ക് നിറച്ച് തേങ്ങ ഉണ്ടാവുന്നതാണ് ഏകദേശം ഇതുപോലെയൊക്കെ തേങ്ങ ഉണ്ടാവുന്ന ടൈപ്പ് അത് കുറ്റ്യാടിയാണ് പിന്നെ ഇവിടെ ഉള്ളത് ഇങ്ങോട്ടേക്കുണ്ട് ഇവിടെ ഉള്ളത് ഇത് ചാവക്കാട് കുള്ളൻ ഇതുപോലെ തന്നെ തേങ്ങ വരുന്നത് ചാവക്കാട് കുള്ളൻ ചാവക്കാട് കുള്ളൻ ഇങ്ങനത്തെ വ്യത്യാസം ഉണ്ട് ഓരോ തേങ്ങ പിന്നെ വരുമ്പോ ഇത് മധുരാഡീജ എന്ന് പറഞ്ഞു വരുന്നത് മധുര മധുരാഡീജ അത് എവിടത്തെയാ ഇത് നമ്മളിപ്പോ പുതിയൊരു വന്നേക്കുന്ന അത് അതിന്റെ ആ തണ്ടിന്റെ കളറിലുള്ള തേങ്ങ ഉണ്ടാവുന്നത് ഇത് ഗ്രീന് പച്ച കളർ ഉണ്ടാവുന്നത് മലേഷ്യൻ ഡീൻഡുറ്റി ഉണ്ട് പിന്നെ ടീൻഡുടി അത് ഗംഗാവോണ്ടം ഗംഗാവോണ്ടം എല്ലാ ടൈപ്പ് അതെ അത്യാവശ്യം ഫ്രൂട്ട്സ് മാവ് അത്യാവശ്യം പിന്നെ റംബൂട്ടാനുണ്ട് റംബൂട്ടാനുണ്ട് ഇതൊക്കെ റംബൂട്ടാന്റെ എൻ ഐ ടി എന്ന് പറഞ്ഞാൽ ഇത് അടുത്ത കൊല്ലൊക്കെ കായ്ക്കുന്നത് അടുത്ത കൊല്ലം കായ്ക്കും കായ്ക്കും അതാണ് നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഉറപ്പുണ്ട് കായ്ച്ചിരിക്കും അടുത്ത വർഷം അല്ലേ ഓക്കെ ഈ ഒരു ഏരിയയിൽ എന്തൊക്കെയാണ് ഇത് മാവ് ഐറ്റംസ് പല ടൈപ്പ് വരുന്നത് സിന്ദൂരം കോശേരി കോശേരി പ്രിയൂര് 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 കോളമ്പ് കുളമ്പ് മല്ലിക നീലം പിന്നെ കാലാപ്പാടി കാലാപ്പാടി അങ്ങനെ ഒരുപാട് ടൈപ്പ് മാവിലെ പൂത്തു ഒക്കെ നിപ്പുണ്ടല്ലോ അവിടെ പൂത്തുണ്ട് ഇത് ഇത് പക്ഷെ ചെറുപ്പത്തില് നമ്മൾ അത്രയും പൂവ് ആയി കിട്ടുന്നതല്ല ഇത് കാലാപ്പാടിയുടെ തന്നെ ചെറിയ മാമ്പഴം വരുന്നത് ചെറിയ മാമ്പഴം ഇത് ഓൾ സീസൺ ആയിട്ട് ഉണ്ടാവുന്നത് ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നത് കുളമ്പെന്ന് പറഞ്ഞുണ്ട് അവിടെ ഇത് വരുമ്പോ നമ്മള് നാടൻ ടൈപ്പ് നാടൻ ടൈപ്പ് എയർലേറിംഗ് ആയത് വരുന്നത് എല്ലാ ടൈപ്പും ഇവിടെ ഉള്ള നമുക്ക് പേരയുണ്ട് പിങ്ക് കളർ ആവുന്നേ ഇത് ഹൈറ്റ് കുറച്ചും കൂടെ വെക്കും മീഡിയം ഹൈറ്റ് വയ്ക്കുന്നത് വെക്കാൻ പറ്റും പിന്നെ അവക്കാഡോ മട്ടോവ പിന്നെ അബിയു അബിയു സാൻഡോള് സപ്പോട്ട ബുഷ് ഓറഞ്ച് ബേരാപ്പിള് അമ്പഴം സീറ്റമ്പഴം ഇവിടെ റംബൂട്ടാന്റെ റംബൂട്ടാന്റെ റംബൂട്ടാൻ രണ്ട് ടൈപ്പ് ഉണ്ട് ഇത് എൻ ഐ ടി എന്ന് പറഞ്ഞ കേട് പറഞ്ഞേനം നമുക്ക് ഏകദേശം 3 വർഷമാണ് പറയുന്നത് നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് നടന്നത് അപ്പൊ ഒരു ചിലപ്പോ 2 വർഷം 2.5 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നതാ കായ്ക്കും ഇത് മൽവാന എന്ന് പറഞ്ഞ 20 എണ്ണം 1 കിലോ വരുന്നു പക്ഷെ നമുക്ക് കേട് കുറഞ്ഞ് ലാസ്റ്റിംഗ് കൂടുതലുള്ള എൻ ഐ ടി കൃഷി കാര്യങ്ങൾക്കും വീട്ടിലാണെങ്കിലും ചെയ്യാൻ പറ്റും പിന്നെ മഞ്ഞ ഉണ്ട് ഈ 35 എന്ന് പറയുന്നത് ഇതില് മാവ് വരുന്നുണ്ട് നമുക്ക് എയർലേറിംഗ് ചെയ്ത സിന്ദൂരം എന്ന് പറഞ്ഞ പിന്നെ നീലം എന്ന് പറഞ്ഞുണ്ട് അപ്പുറ സൈഡ് ഇത് മലവേപ്പ് നമുക്ക് നല്ല മലവേപ്പ് മലവേപ്പ് ഇത് നമുക്ക് ഈ പാൽത്തടി പോലെ വരുന്ന വളർച്ച കൂടിയ ടൈപ്പ് അല്ല എന്തിനാ ഈ നമുക്ക് ഈ ഫ്ലൈവുഡ് അങ്ങനെയൊക്കെ ഉള്ള പിന്നെ ഇത് തക്കാളി പച്ചക്കറി പച്ചമുളക് പച്ചമുളക് ഇത് കുറ്റിക്കുരുമുളക് വരുന്നത് നമുക്ക് ഓൾ ടൈം ഉണ്ടാവുന്ന നമുക്ക് വീടുകളിൽ ഒക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നുണ്ട് ആര്യവേപ്പ് ആര്യവേപ്പ് ഇവിടെ ഉള്ള ഇത് പച്ചക്കറിയുടെ വിത്ത് പയറ് പയറ് തക്കാളി ഹൈബ്രിഡ് വിത്ത് ഹൈബ്രിഡ് കാബേജ് ഇത് മറ്റേ ഇതല്ലേ ഈ അത് ഗ്രോ ബാഗ് ചരിച്ചോറും ചരിച്ചോറ് മറ്റേ കവറിലാണ് പിന്നെ ജൈവവളം ഓക്കേ